ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്ന ആപ്പ് ഇന്ത്യൻ റെയിൽവേ ടൈം ടേബിൾ ആപ്പാണ്. അപ്പോൾ നമുക്ക് ആപ്പ് ഓപ്പൺ ആക്കി നോക്കാം. ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനൊരു ഇൻ്റർഫേസ് വരും. അതിൽ ടൈം ടേബിൾ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യണ സ്റ്റേഷൻ, അതായത് നമ്മൾ ഇവിടെ നിന്നാണ് പോണ ആ സ്റ്റേഷൻ്റെ പേര് ഇവിടെ കൊടുക്കുക. ആലപ്പുഴ ആണെങ്കിൽ ആലപ്പുഴ, എറണാകുളം ആണെങ്കിൽ എറണാകുളം, ചെന്നൈ. എൻ്റെ ഇവിടെ ട്രെയിനിൻ്റെ നമ്പർ നിങ്ങൾക്ക് അറിയാമെങ്കിൽ അതിവിടെ അടിച്ചു കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ഡെയിലി ട്രെയിൻസ് ഉണ്ട്, വീക്ക്ലി ട്രെയിൻസ് ഉണ്ട്. ഡെയിലി പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ കാണിക്കും. ആഴ്ചയിൽ പോകുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെയും കാണിക്കും. പോകേണ്ട ഡേറ്റ് ഏതാണെന്ന് വെച്ചാൽ ഡേറ്റ് ഇവിടെ നമുക്ക് കൊടുക്കുക. ഇപ്പോൾ ഡെയിലി ട്രെയിൻസ് നമുക്ക് നോക്കാം. ഇപ്പോൾ കണ്ടോ ഇവിടെ ലിസ്റ്റ് വന്നേക്കണുണ്ടോ. ഇപ്പോൾ തിരുവനന്തപുരം സെൻട്രൽ എക്സ്പ്രസ് ഉണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് ഇവിടെ കാണിക്കും. നമുക്ക് തിരുവനന്തപുരം എവിടെ നിന്ന് പുറപ്പെടുന്നു, ഏത് സ്റ്റേഷനിൽ ഇടക്ക് നിർത്തും എന്നൊക്കെ ഇവിടെ കറക്റ്റ് ടൈം ഇവിടെ കാണിക്കും. അതുപോലെ അടുത്ത ട്രെയിൻ ഏത് സമയം പുറപ്പെടുന്നു, ഏത് സമയം അവിടെ എത്തുന്നു എന്നൊക്കെ കറക്റ്റായിട്ട് ഇവിടെ കാണിച്ചു തരും. ഇത് നെറ്റൊന്നും വേണമെന്നില്ല, ഫുള്ളി ഓഫ്ലൈനാണ് ഈ ആപ്പ്. വീക്ക്ലി ട്രെയിൻ വേണമെങ്കിൽ അങ്ങനെ നോക്കാം. ഫുള്ള് ലിസ്റ്റ് നമുക്ക് തരും ഇവിടെ. കറക്റ്റായിട്ടുള്ള ലിസ്റ്റ് തന്നെയാണ് തന്നെ, ടൈമെല്ലാം കറക്റ്റായിരിക്കും. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു ആപ്പാണ്. എല്ലാവരും ഇതറിയാവുന്നവരുണ്ടാവും, അറിയാത്തവർക്കൊരു ഉപകാരമായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് വിട്ടേക്കുക. തൊട്ടടുത്ത് വരുന്ന ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വിട്ടേക്കുക. എന്നാലേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുകയുള്ളൂ.